സുഖമല്ല തീർച്ചയായും പറഞ്ഞോളൂ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് കാരണം പോൾ നേരിടേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരളത്തില് വനസംരക്ഷണ വിഭാഗം ജീവനക്കാര് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് ആസൂത്രിതമായിട്ട് ആക്രമിക്കപ്പെടുകയാണ് അതേപ്പോ കഴിഞ്ഞിടക്ക് മാങ്കുളത്തുണ്ടായ സംഭവം ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ ഉണ്ടായ വിഷയം ഏറെ എന്താണ് ഇത്തരത്തിലൊരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം മനസ്സിലായില്ല ഏതാണ് ആസൂത്രിതമായി ആക്രമണം നേരിടുകയാണെന്ന് പറഞ്ഞത് മനസ്സിലായില്ല തീർച്ചയായിട്ടും അല്ല അല്ല അത്തരത്തിലല്ല കാരണം ആ പ്രതിഷേധ സമരം അത്തരത്തിലേക്കുള്ളതായിരുന്നു കാരണം ഈ നാട്ടുകാർ പ്രത്യേകിച്ച് വയനാട് ജില്ലയിലെ ജനങ്ങളൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും വനംവകുപ്പ് ജീവനക്കാരുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ് അവർക്ക് ഒരു ആപത്തുണ്ടാകുമ്പോൾ അവരുടെ കുടുംബത്തിൽ വിശേഷിച്ച പേഴ്സണലായിട്ട് പോലും അവരുടെ വീട്ടിലൊരു ആപത്തുണ്ടാകുമ്പോൾ ഓടിയെത്തുന്നവരാണ് വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ ആ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ നിങ്ങൾ ഒന്നോർക്കുക ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ 12 വർഷമായിട്ട് ജോലി ചെയ്ത ആളാണ് പോള് നിങ്ങൾ നോക്കൂ ഈ മറ്റ് കാഴ്ചക്കാരെ പോലല്ല കഴിഞ്ഞ 12 വർഷമായിട്ട് ഒരു കുടുംബത്തിലെ അംഗം പോലെ പ്രവർത്തിച്ച ആളാണ് പോള് ആ പോളിന് ആനയുടെ കുത്തേറ്റ് ദാരുണമായിട്ട് എന്താണ് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയപ്പോൾ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് മാനന്തവാടി മെഡിക്കൽ കോളേജിലും പിന്നീട് വിദഗ്ധ ചികിത്സക്കായിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോവുകയാണ് കൊണ്ടുപോകുന്ന വഴിക്ക് ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഞങ്ങളുടെ വഴിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് ഞങ്ങളുടെ ഒരു മനോവേദന നിങ്ങളൊന്ന് മനസ്സിലാക്കൂ അങ്ങനെ നിൽക്കുന്ന ജീവനക്കാരൻ അവിടുന്ന് പിന്നീട് ഓടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി രാത്രിക്ക് രാത്രി തന്നെ അത് പോസ്റ്റ്മോർട്ടം നടത്തി പിറ്റേ ദിവസം രാവിലെ ഈ ഡെപ്യൂട്ടി റേഞ്ചർ സ്റ്റാഫ് ഷാജി പുൽപ്പള്ളി സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ ഷാജിയും സ്റ്റാഫും ഈ അപകടം പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു ഉൾപ്പെടെ ഇവരുടെ നേതൃത്വത്തിലാണ് ഇവര് തിരികെ ഈ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തി തിരികെ കൊണ്ടുവരുമ്പോൾ ജനപ്രതിനിധികൾ അടക്കമുള്ളവരുണ്ട് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്ത് കയറി അവിടെ എന്താണ് ബോഡി പൊതുദർശനത്തിന് വെക്കണം എന്ന് ആവശ്യപ്പെട്ടു ആ സമയത്ത് നമ്മുടെ ജീപ്പ് ഡെപ്യൂട്ടി റേഞ്ചർ പുൽപ്പള്ളി സ്റ്റേഷനിലെ ജീപ്പാണ് ആ ഡെപ്യൂട്ടി റേഞ്ചറും സ്റ്റാഫും അവിടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ ജീപ്പിനകത്ത് ഇരിക്കുമ്പോഴേക്ക് അവരെ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല അവരെ തടഞ്ഞു വെച്ചുകൊണ്ട് അവരെ ബന്ദിയാക്കിക്കൊണ്ട് ക്രൂരമായിട്ട് ഒരുപക്ഷെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന രീതി ഉണ്ടായി അത് TV ചാനലുകളിലൂടെ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കണ്ടതാണ് അങ്ങനെ ചെയ്യാൻ കൊള്ളാൻ പോകുന്നത് ആ രീതിയിൽ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധങ്ങളോ ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങളോ പക്ഷെ ഇത്തരത്തിലുള്ള പശുവിനെ കെട്ടി നിങ്ങളുടെ ജീപ്പിന്റെ മുകളിൽ ഉലയ്ക്കുക വനം ജീവനക്കാരെ മർദ്ദിക്കുന്നതിലേക്ക് പോവുക ഇത് ആസൂത്രിതം എന്ന് സേതുമാധവൻ പറഞ്ഞതിന്റെ പിന്നിൽ ആരാണ് ആസൂത്രിതമായി ഈ നീക്കം നടത്തിയത് അതിന്റെ അത് അന്വേഷിക്കണം അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം ഇവിടെ കടുവ പിടിച്ച ഒരു പശുവിന്റെ മൃതദേഹം കെട്ടിവലിച്ചു കൊണ്ടുവന്ന് ജീപ്പിന് പുറത്ത് കയറ്റി വയ്ക്കുന്ന പ്രാകൃതമായ സമരരീതി നിങ്ങൾക്ക് ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നവരാണ് ഞങ്ങള് വനത്തിലുള്ള ജീവികളെ സംരക്ഷിക്കുമ്പോൾ എത്ര 39 വനസംരക്ഷണ വിഭാഗം ജീവനക്കാരാണ് മരണപ്പെട്ടേക്കുന്നത് അറിയോ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എന്നിട്ട് ഞങ്ങളെ ആക്രമിക്കുന്ന കടുവ ഉൾപ്പെടെയുള്ള ജീവികളെ കരുതലോടുകൂടിയാണ് അതിനെ സംരക്ഷിച്ച് ഞങ്ങൾ വനത്തിനകത്തേക്ക് കടത്തിവിടുന്നത് അത്തരം പ്രവർത്തനം ചെയ്യുന്നവരാണ് ജീവൻ പണയം വെച്ച് പ്രവർത്തിക്കുന്നവരാണ് ഫോറസ്റ്റ് ജീവനക്കാർ താൽക്കാലിക ജീവനക്കാരനാണെങ്കിൽ പോലും പോളും അതിന്റെ ഭാഗഭാക്കായിരുന്നു പറയുന്നത് ശരിയാണ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ നാട്ടുകാരുമായി ഒത്തു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എങ്ങനെയാണ് നാട്ടുകാരെ നിങ്ങൾക്കെതിരെ ആരാണ് തിരിച്ചുവിട്ടത് ഏത് ശക്തിയാണ് തിരിച്ചുവിട്ടത് രാഷ്ട്രീയ കക്ഷികൾക്ക് പുറമെ ആരെങ്കിലും ഉണ്ടോ പറയൂ സേതുമാധവൻ കപട കർഷക സംഘടന ഇക്കാര്യത്തിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട് അവരുടെ വലിയ പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത്തരത്തിലുള്ള ആരോപണമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് അവരന്വേഷിക്കട്ടെ നമ്മൾ ഗവൺമെന്റ് സർക്കാർ തലത്തിൽ ഇത് അന്വേഷിക്കട്ടെ അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളികളെ ഇതിൽ നിന്ന് കണ്ടുപിടിക്കണം കാരണം നിരപരാധികളായിട്ടുള്ള ഒരാൾ ഇതിനകത്ത് രക്ഷിക്കപ്പെടാൻ പാടില്ല ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് വീഡിയോ ക്ലിപ്പിംഗ്സ് ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ആത്തരത്തിലേക്ക് യഥാർത്ഥ കുറ്റവാളികളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിനുള്ള നടപടി അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ അതായത് ജനപ്രതിനിധികൾക്കെതിരെ അവർക്ക് വേണ്ടി നിലനിന്ന എല്ലാ പാർട്ടിയിലെയും 3 MLA TCDക്കും ICBalakrishnan കേളു 3 പേരെയും കുപ്പിയെറിയുന്ന ഘട്ടത്തിലേക്ക് പോയി BJPയുടെ പ്രതികരണം ആ ഘട്ടത്തിൽ ചില പ്രത്യേക സംഘടനകളെ വിരൽ ചൂണ്ടിക്കൊണ്ടായിരുന്നു സേതുമാധവൻ അത്തരത്തിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് പുറത്തുള്ള ഏതെങ്കിലും സംഘടനകളാണോ കക്ഷികളാണോ ഇത്തരത്തിലുള്ള നീക്കത്തിന് പിന്നിൽ സേതുമാധവൻ പറയുന്നു ഇവിടെ അത് കാണേണ്ടത് ഇതിപ്പോ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പറയാൻ മാത്രമല്ല നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവനക്കാരനെ ഇവിടെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് പക്ഷിയായ സത്യമാണ് അത് ആരുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടായിട്ടുള്ളത് അത് കണ്ടുപിടിക്കുക അന്വേഷണ ഏജൻസി കണ്ടുപിടിക്കുക ഇത് ഞാൻ പറയില്ലേ കപട കർഷക സംഘടനകളുടെ ഭാഗത്തു നിന്നാണ് ഇതിന്റെ ആസൂത്രിതമായ ശ്രമം ഉണ്ടായിട്ടുള്ളത് പല സ്ഥലങ്ങളിലും ഇപ്പൊ മാങ്കുളത്താണെങ്കിലും
താങ്കളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് താങ്കൾക്ക് പറയാം ഈ കപട കർഷക സംഘടനകളുടെ ഒരു ഡെഫിനിഷൻ ഒന്ന് പറയാമോ? ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ അത് വിശദീകരിക്കാം. നിങ്ങൾ തന്നെ പരിശോധിക്കുക. വനം വകുപ്പ് ജീവനക്കാര് വനം വകുപ്പിനെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പ്രചരിപ്പിച്ചു വിട്ടുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ നീക്കം നടത്തുന്നത്. അത്തരം സംഘടനകളെയാണ് തിരുത്തപ്പെടേണ്ടത്. അത്തരം സംഘടനകളെയാണ് ഇവിടെ ഇല്ലാതാക്കേണ്ടത്. കാരണം കേരളത്തെ ഭൂമിക്കും ഭാവിക്കും വേണ്ടി പണിയെടുക്കുന്ന ജീവനക്കാരാണ്. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഭാവി തലമുറ, നിങ്ങളുടെ മക്കളെ ഉൾപ്പെടെയുള്ളവരുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് വനം സംരക്ഷിക്കുന്നത്. ആ വനം സംരക്ഷിക്കുന്ന ജീവനക്കാരെയാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത്. അതാരാണെങ്കിലും അത് ശരിയായ രീതിയിൽ അവരെ കണ്ടുപിടിക്കണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതുവരെ നിങ്ങൾ സമരം തുടരുമോ സേതുമാധവൻ? അതുവരെ ഇതൊരു ഒരു ദിവസത്തെ ഒരു ഉപവാസ സമരം എന്നുള്ള രീതിയിലാണ്. ഇത് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിന് അറിയിക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിനോട് പറയുക എന്നുള്ളതാണ്. ഗവൺമെന്റ് തലത്തിൽ ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മൂന്ന് ഉന്നതതല മീറ്റിംഗുകൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് നടന്നിട്ട് സാന്നിധ്യത്തിൽ നടന്നിട്ടുണ്ട്. അതിനെതിരെ മാത്രമല്ല, ഈ വനം വകുപ്പിന്റെ വനസംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഒരു വന്യജീവി വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ തിരിച്ച് കാട്ടിനകത്തേക്ക് കയറ്റിവിടേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ വനം വകുപ്പിന് മാത്രമാണോ, വനസംരക്ഷണ വകുപ്പ് ജീവനക്കാർക്ക് മാത്രമാണോ അതിന്റെ ഉത്തരവാദിത്വം? ഇതൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന പോലെ ചെയ്യേണ്ടതല്ലേ? അത് പോലീസായാലും മറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഇവരെ വിവിധ സംഘടനകൾ ഒത്തുപോകണം. പക്ഷെ ജനങ്ങൾ പറയുന്ന അവരുടെ ആക്ഷേപം, അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതമില്ലാത്ത അവസ്ഥയെ സംബന്ധിച്ച് അതും ശരിയായ ഒരു കാര്യം തന്നെയാണ്. അല്ല, തീർച്ചയായിട്ടും അവരുടെ ജീവൻ കൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. ഒരു കടുവ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ 144 പേർക്ക്, വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, ചില സ്ഥലങ്ങളിലൊക്കെ 144 പ്രഖ്യാപിക്കും. അതെന്തുകൊണ്ടാണ്? ജനത്തിന്റെ സുരക്ഷ കൂടി കരുതലെടുത്തുകൊണ്ടാണ്. ഞങ്ങൾ സാധാരണ മനുഷ്യരാണ്. വനസംരക്ഷണ വിഭാഗം ജീവനക്കാർ സാധാരണ മനുഷ്യരാണ്. ആ മനുഷ്യർ പത്യായ മനുഷ്യരാണ്. ഞങ്ങളും ഞങ്ങളുടെ കുടുംബമുണ്ട്, മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. കുടുംബം നോക്കുന്നതിനൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളും പൊതുജനത്തിന്റെ സംരക്ഷണ കരുതിയാണ്. ഞങ്ങളുടെ 39 ജീവനക്കാരാണ് രക്തസാക്ഷികളായിട്ടുള്ളത്. നിങ്ങൾ അറിയണമത്. തീർച്ചയായും തീർച്ചയായും വളരെ ശരിയായ കാര്യമാണ് സേതുമാധവൻ കേരള വിഷനോട് പങ്കുവച്ചത്. എന്തായാലും